ഇന്നിവിടെ തുന്നാൻ പോകുന്നത് ഒരു ബേബി ഫ്രോക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് തുന്നാനായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒരു കെട്ട് നാലെണ്ണം. ഞാനിപ്പോൾ ഈ കളറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ കളർ ഒരു നാല് കെട്ട് എന്നാൽ നമുക്ക് തിന്നാം. ആദ്യമായിട്ട് ചെയിൻ സ്റ്റിച്ചാണ് തുന്നണത്. ചെയിൻ സ്റ്റിച്ച് അറിയാത്തവർക്ക് ചെയിൻ സ്റ്റിച്ച്. ഇത് നമ്മൾ ഏത് കുട്ടികളുടെ അളവിനാണോ തുന്നണ വെച്ചാൽ ആ കുട്ടികളുടെ ജസ്റ്റിൻ്റെ വണ്ണത്തിന് എടുത്താൽ മതി. എന്നിട്ട് ആ അളവിന് ചെയിൻ സ്റ്റിച്ച് തുന്നു. എന്നിട്ട് ഇനി ഇതും വേണം അടുത്ത തുന്നു. അപ്പോൾ സൂചിമ്മ ഒരു തുന്നുണ്ട്. ഇനി നൂല് ഒരു തവണ കൂടി ചുറ്റുക. എന്നിട്ട് ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ നൂല് എടുക്കുക. അപ്പോൾ സൂചിമ്മ മൂന്ന് നൂക്കെട്ടുണ്ട്. ഇനി അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. അപ്പോൾ വീണ്ടും സൂചിമ്മ രണ്ട് കെട്ടാവും. ഇനി ഒരു തവണ കൂടി രണ്ട് കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇതാണ് നമ്മുടെ വീണ്ടും ഇങ്ങനെ ഈ ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് ഈ നൂലിനെ അങ്ങനെ വലിക്കുക. അപ്പോൾ നമ്മൾ മൂന്ന് കെട്ട് വരും. എന്നിട്ട് ഇതിൻ്റെ രണ്ട് കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക.
രണ്ടാമത്തെ വരി. ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് തമ്മിൽ വടങ്ങനെ യോജിപ്പിക്കും, എന്നിട്ട് റൗണ്ടായി യോജിപ്പിച്ചിട്ടാണ് ഇനി അടുത്തത് തുന്നുന്നത്. അപ്പോൾ ഇത് യോജിപ്പിക്കാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ തിരിച്ച് പിടിച്ച് കട്ടൊക്കെ ഉള്ളിലായി വരുന്ന വ്യത്യസ്ത വിധത്തിൽ തിരിച്ച് പിടിച്ച് കണ്ട് ഉള്ളിലിട്ട് കെട്ട്. ഇവിടുത്തെ ഈ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ സൂചിട്ട് കണ്ട് ഇതിലൂടെ ഇതിനെ വിടട്ട് നമ്മൾ ഈ ഫസ്റ്റ് ഉണ്ടായിരുന്ന ഈ തല യോജിച്ച് കെട്ടൊക്കെ ഉള്ളിലാണ്. നമ്മുടെ സെക്കൻഡ് ലെയർ ഇവിടെ പൂർത്തിയായിട്ട് കിടക്കുകയാണ്. ഇനി അടുത്ത വരി, ആദ്യം സൂചിയിൽ ഇങ്ങനെ ചുറ്റി പിടിക്കുക, എന്നിട്ട് നമ്മളൊരു സ്റ്റിച്ച് എടുക്കുക. നമ്മളത് സെക്കൻഡ് ലെയർ തുന്നിയ സെയിം തന്നെയാണ് വരുന്നത്. പിന്നീട് ഇങ്ങനെ എടുക്കുക. വീണ്ടും നമ്മുടെ ചെയിൻ സ്റ്റിച്ചിലൂടെ തന്നെ തുന്നുക.
മൂന്നാമത്തെ വരി ഇതുപോലെ ഉണ്ടാവും തുണി കഴിയുമ്പോൾ. അപ്പോൾ ഈ വരി ഇവിടെ അവസാനിച്ചിരിക്കണം. അപ്പോൾ ഈ വരി ഇവിടെ ഈ ചെയിൻ സ്റ്റിച്ചിലേക്ക് ഇട്ടുകൊണ്ട് യോജിപ്പിക്കുക. അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ വരും തുന്നു. ഇനി ഇത് വേണേൽ നമ്മൾ അടുത്ത വരി തുന്നാൻ പോകുന്നു. ഈ സെയിം തുന്നാണ് ഇനി നമ്മുടെ ജസ്റ്റ് മൊത്തം വരുന്നത്. ഏകദേശം നമ്മുടെ തുന്നൽ ഇവിടെ കംപ്ലീറ്റ് ആവാൻ പോവാണ്. നമ്മൾ സ്റ്റിച്ച് ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അവസാനിപ്പിക്കുമ്പോ അങ്ങനെ കൂടെ ഒരു തവണ കൂടി ഇങ്ങനെ എടുക്കും. ശേഷം എത്രയുണ്ട് അപ്പൊ ഇതാണ് നമ്മുടെ. അപ്പൊ ഇതാണ് നമ്മൾ തുന്നിയത്. ഇനി ഇതുമേ കൈയാണ് നമുക്ക് പിടിപ്പിക്കേണ്ടത്. അതിന് നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഒരു ഉടുപ്പിൻ്റെ അളവ് എടുത്തിട്ട് കൈയിന് അടയാളം വെക്കുക. ആദ്യം ഞാനിവിടെ എൻ്റെ ഒരു വയസ്സായ മോളുടെ ഉടുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഉടുപ്പ് വെച്ചിട്ട് രണ്ട് സ്ഥലത്താണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ഇവിടെ രണ്ട് സ്ഥലത്ത്. ഇനി ഇവിടുന്ന് ആദ്യം ചെയിൻ സ്റ്റിച്ച് ഇട്ടുകൊണ്ട് അതുമേലെ നമ്മൾ കയ്യിൽ തുന്നാൻ പോകുന്നത്. ഈ കണ്ണിയിലൂടെ ഇത് നമ്മളിത് നമ്മളിത് തുന്നുമ്പോ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാല് ഈ ഗ്യാപ്പിലൂടെയാണ് നൂല് ഇടുന്നത്. അതിന് ശേഷം ഇത് ഇവിടെ ഇങ്ങനെ കെട്ടുക, ഉള്ളിലേക്കാക്കി കെട്ടുക. നമ്മൾ ചെയിൻ സ്റ്റിച്ചാണ് ഇടാൻ പോകുന്നത്. കൈ എത്രയാണ് നീളം എന്ന് കണ്ടുവെച്ചാൽ
ഇത് ഇവിടെ ഇങ്ങനെ ബാക്കിൽ കൊടുക്കണം. അതും ഗ്യാപ്പിലാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ കൈ നീട്ടുമ്പോൾ നമ്മൾ ഈ സെയിം തുന്നാണ് കൊടുക്കാൻ പോകുന്നത്. സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യം രണ്ടെണ്ണത്തിൻ്റെ ഇതാണ് നമ്മുടെ കയ്യമ്മത്തെ രണ്ടാമത്തെ വരി. ഇതുപോലെ വരും. ഇതാണ് നമ്മുടെ തുന്നി ഒരു സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ വരും ആദ്യ സ്റ്റെപ്പ് കഴിയുമ്പോൾ. ഇനി ഇതുമ്മേ നമ്മൾ വീണ്ടും ഒരു വരിയും കൂടി തുന്നുകയാണ്. എന്നാലേ ആവശ്യമായ വീതി കിട്ടുള്ളൂ കയ്യിൽ.